ആദ്യമായി വിമാനം പറന്നിറങ്ങുമ്പോൾ അതിൽ പൊതുമരാമത്ത് വകുപ്പിനെ അഭിമാനിക്കാൻ ഏറെയുണ്ട്. എൻസിസിയുടെ രാജ്യത്തെ തന്നെ ഏക എയർ സ്ട്രിപ്പ് ഇടുക്കി പീരുമേടിലെ മഞ്ഞുമലയിൽ പൂർത്തിയായി വരികയാണ്. പൊതുമരാമത്ത് വകുപ്പാണ് ഇതിന്റെ രൂപരേഖ തയ്യാറാക്കിയതും നിർമ്മാണ പ്രവർത്തനം നടത്തിയതും. രാജ്യത്ത് ആദ്യമായി പൊതുമരാമത്ത് വകുപ്പ് പണിയുന്ന എയർ സ്ട്രിപ്പ് കൂടിയാണ് ഇടുക്കിയിൽ ഒരുങ്ങുന്നത്. പരിശീലനത്തിന് ഉപയോഗിക്കുന്ന മൈക്രോലൈറ്റ് എയർക്രാഫ്റ്റ് വിമാനങ്ങൾക്ക് ഇറങ്ങാവുന്ന എയർ സ്ട്രിപ്പാണിത്. എൻ സി സി കേഡറ്റുകളുടെ പരിശീലനം, താമസ സൗകര്യം, ക്യാമ്പ് തുടങ്ങിയവയാണ് ഇവിടെ ഉണ്ടാവുക. അടിയന്തര സാഹചര്യങ്ങളിൽ മലയോര മേഖലയ്ക്ക് ആശ്രയമേകാനും എയർ സ്ട്രിപ്പ് വഴി സാധിക്കും. എയർഫോഴ്സ് വിമാനങ്ങളെയും വലിയ ഹെലികോപ്റ്ററുകളെയും അടിയന്തര സാഹചര്യങ്ങളിൽ ഇവിടെ ഇറക്കാനാകും. രാജ്യത്തെ ഏക എൻ സി സി എയർ സ്ട്രിപ്പ് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അത് ഇടുക്കിയുടെ ടൂറിസം മേഖലയ്ക്ക് കൂടി പ്രതീക്ഷയാകുന്നതാണ്. കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു പദ്ധതിയാണ് ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുന്നത്. എയർ സ്ട്രിപ്പ് രൂപകൽപ്പന ചെയ്ത് നിർമ്മാണ പ്രവൃത്തി നടത്തിയ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു. രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന എൻ സി സി കേഡറ്റുകൾക്ക് നേവിയുടെ നേതൃത്വത്തിൽ വിമാനം പറക്കലും പരിശീലനം നൽകുക എന്നതാണ് എയർ സ്ട്രിപ്പിന്റെ ലക്ഷ്യം. 200 കുട്ടികൾക്ക് ഒരേ സമയം താമസിച്ച് പരിശീലനം നടത്താവുന്ന കേന്ദ്രമാണിത്. 12 ഏക്കർ സ്ഥലമാണ് ആദ്യം അനുവദിച്ചത്. പിന്നീട് 15 ഏക്കർ സ്ഥലം കൂടി എൻ സി സി ആവശ്യപ്പെട്ടിരുന്നു. സ്ഥലം വനം വകുപ്പിന്റെ ആണെന്ന വിജ്ഞാപനം എത്തിയാണ് പണി തുടരാൻ താമസമായത്. എയർ സ്ട്രിപ്പിന്റെ പണികൾ മാത്രമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. വൈദ്യുതി, കുടിവെള്ളം, റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും വരേണ്ടതായുണ്ട്. ഈ പ്രശ്നങ്ങൾ കേരളപ്പിറവി ദിനത്തിന് മുൻപ് പരിഹരിക്കാനാവുമെന്ന് സോമൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രിയെ കണ്ട് എയർ സ്ട്രിപ്പ് ഉദ്ഘാടനം നടത്താനാണ് തീരുമാനം. രാജ്യത്തെ ഏക എയർ സ്ട്രിപ്പാണ് ഇടുക്കിയിൽ പൂർത്തിയാകുന്നത്. എൻ സി സിയുടേതാണ് പൂർത്തിയാകുന്ന എയർ സ്ട്രിപ്പ്. പരിശീലനത്തിന് ഉപയോഗിക്കുന്ന മൈക്രോലൈറ്റ് എയർക്രാഫ്റ്റ് വിമാനങ്ങൾ ഇറക്കാവുന്ന എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പീരുമേട്ടിലെ മഞ്ഞുമലയിൽ പുരോഗമിക്കുന്നത്. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് രൂപരേഖ തയ്യാറാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി കെ മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം വിനോദസഞ്ചാര വകുപ്പിന്റെ പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നായ കാരവൻ ടൂറിസം പദ്ധതി നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ടൂറിസം വകുപ്പ്. സിനിമാ താരം മോഹൻലാൽ ഉൾപ്പെടെ പങ്കെടുത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു ടൂറിസം മന്ത്രി ഇതിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കിയിരുന്നത്. ടൂറിസം സെക്രട്ടറിയും ടൂറിസം ഡയറക്ടറും കാരവൻ പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളും അനുബന്ധ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. വിനോദസഞ്ചാരികൾക്ക് ഒരു ടൂറിസം കേന്ദ്രത്തിൽ ലഭിക്കുന്ന സൗകര്യങ്ങൾ ഒരു വണ്ടിയിൽ ഒരുക്കുന്നതാണ് കാരവൻ ടൂറിസം. 2 പേർക്കും 4 പേർക്കും സഞ്ചരിക്കാൻ സൗകര്യമുള്ള വാഹനങ്ങളാണ് ഇതിനായി തയ്യാറാക്കുക. പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകാൻ പ്രത്യേക സൗകര്യമൊരുക്കും. പകൽ യാത്രയും രാത്രി വണ്ടിയിൽ തന്നെ വിശ്രമവും എന്ന രീതിയിലാവും നവീന പദ്ധതി തയ്യാറാക്കുകയും ടൂറിസം മന്ത്രി പി കെ മുഹമ്മദ് റിയാസ് നേരത്തെ അറിയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക്, ട്രൂ ടിവി.